മുല്ലപ്പൂ തരാമെന്ന് പറഞ്ഞ് 12-കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം. 94-കാരന് 9 വർഷം വെറും തടവും 25,000 രൂപ പിഴയും. ആയുസ് തീർന്നിട്ട് മാർത്തി തീർന്നില്ല എന്നുള്ള ഒരു ഉദാഹരണമാണിത്. പിന്നെ വെറും തടവ്. ഈ 90-കാലത്ത്, ഈ വയസ്സാം കാലത്ത് വല്ല മൂലയ്ക്കും കിടക്കാനുള്ള ആളെ എന്നെ കാണിക്കാൻ പോയത് ഈ കിളവന്മാർക്കാണ്. ഈ 40 കഴിഞ്ഞവന്മാർക്ക്, ഈ അമ്മാവന്മാർക്കാണ് ഈ ഫേസ്ബുക്കും അമ്മാവന്മാരെന്നൊക്കെ വിളിക്കപ്പേരുള്ള ഈ പരിപാടിയൊക്കെ ഇറങ്ങുന്നത്. കമൻ്റ് ഇടുക. ഇപ്പോൾ അവർ ഇറങ്ങുന്നത് കമൻ്റ് ഇടാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ ഈ വൃത്തികെട്ട ഈ കിളവൻ മൈൻഡുള്ള കിളവന്മാർക്കാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതിന് 12-കാരിക്കുന്നല്ല, ചെറിയ ആൺകുട്ടികളെ ഇവർ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്നുണ്ട്. ഇത്തരം കാര്യം തന്നെ ആയുസ് തീരാൻ കാത്തിരിക്കരുത്. അപ്പം തന്നെ കൊടുത്ത് അടിച്ച് കൊന്നോളണം. ഇതിൻ്റെയൊക്കെ സൂക്കേട്